നമ്മളെ രാവിലെയുള്ള ഒരു വ്യൂ ആണ് ഈ കോട്ടേജിൻ്റെ അകത്തുനിന്ന് കാണാൻ കേട്ടോ. ഏകദേശം ഇപ്പോൾ സമയം 6:50 സൂര്യൻ ശരിക്കും ഉദിച്ചു വരെ നമുക്കിവിടെ കാണാൻ പറ്റും. നമസ്കാരം, നമ്മുടെ ഏറ്റവും പുതിയ മൂന്നാറിലെ മറ്റൊരു കിടിലൻ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിൽക്കുന്നത് നേച്ചർ ക്ലൗഡ് എന്ന് പറഞ്ഞിട്ടുള്ള മനോഹരമായിട്ടുള്ള മറ്റൊരു കോട്ടേജിലാണ്. നമ്മളെപ്പോഴും ഈ ചാനലിലൂടെ കാണിക്കുന്ന എന്തെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള കോട്ടേജുകളാണ്. ഇതും അത്യാവശ്യം വലിയ ഒരു സെറ്റപ്പുള്ള ഒരു കോട്ടേജാണ്. ഏകദേശം 13 റൂമുകളിൽ ആണ് ഉള്ളത്. 13 റൂമുകളാണ് ഉള്ളത്, 5 കാറ്റഗറി. ശരിക്കും പറഞ്ഞാൽ ഇത് ആനച്ചാലിൽ നിന്ന് ഏകദേശം ഒരു 4.5 കിലോമീറ്റർ അകത്തായിട്ടാണ് നേച്ചർ ക്ലൗഡ് എന്ന് പറയുന്ന ഈ മനോഹരമായിട്ടുള്ള കോട്ടേജ് ഉള്ളത്. എന്തായാലും നമുക്ക് ഈ വ്യൂ ഒന്ന് കാണാം കേട്ടോ. ഇനി എന്തായാലും നമുക്ക് ഈ കോട്ടേജിന്റെ അകത്തുള്ള റൂംസ് ഒക്കെ ഒന്ന് കാണാം. അപ്പോൾ നമുക്കിത് മാനേജ് ചെയ്യുന്നതും ഇതിന്റെ ഇവിടെ ഒരു റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട്. ഇതിന്റെ ഒരു ചീഫ് എക്സിക്യൂട്ടീവ് ഷെഫ് ഉണ്ട്, അഷ്റഫ് ക. അദ്ദേഹത്തിനെ കൂട്ടി നമുക്ക് ഈ കോട്ടേജൊക്കെ ഒന്ന് കറങ്ങി കാണാം. ഈ നിൽക്കുന്നതാണ് കേട്ടോ അഷ്റഫ് ക. നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? അഷ്റഫ് ക എവിടെയാണ് നാട്ടിൽ? മലപ്പുറം അല്ലേ? 13 റൂംസ് ആണല്ലോ ഉള്ളത്. ആ, ഇത് ഈ ഒരു സെക്ഷൻ എത്ര റൂംസ് ഉണ്ട്? 4 റൂം സ്യൂട്ട് ഉണ്ട്. ആ ആ, 4 റൂം സ്യൂട്ട് ആയിട്ടുണ്ട് ഇതില്, ഈ സെക്ഷനിൽ. പിന്നെ ഇതില് ഫാമിലി സ്യൂട്ടാണ് 2 ആ ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ 2 സൂപ്പർ ഡിലക്സ് ഉണ്ട്, 2 എക്സിക്യൂട്ടീവ് ഉണ്ട്, 3 ഡിലക്സ് ഉണ്ട്. 5 കാറ്റഗറി അല്ലേ? 5 കാറ്റഗറി. ചെക്ക് ഇൻ എത്ര? 2 മണിക്കോ? 2 മണി. ചെക്ക് ഔട്ട് 11. പിന്നെ ഇതൊക്കെ ഉണ്ടല്ലോ UP കാർഡ് സംഭവങ്ങളൊക്കെ. ആ, നിങ്ങൾ ഇത് ട്രക്കിങ്ങും ഇതൊക്കെ കൊടുക്കും? അതെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ശരിക്കും നിങ്ങൾ എന്തോ ഓപ്പൺ റെസ്റ്റോറന്റിന് വേണ്ടി സെറ്റപ്പ് ചെയ്തേക്കണം? സ്നാക്സിന് വേണ്ടിയിട്ട് ചെയ്ത് വെച്ചതാണ്. ആ, ഇതൊന്നും അപ്പോൾ അടുത്തൊന്ന് ഓപ്പൺ ആക്കണമെന്നുള്ള ഒരു പരിപാടിയാണ്. ആ ശരിയാ. ശരിക്കും എത്ര നാളായി ഇപ്പോൾ ഈ റിസോർട്ട്, ഈ കോട്ടേജ്? 1 വർഷമായിട്ടുള്ളൂ. 1 കൊല്ലമായിട്ടുള്ളൂ അല്ലേ? അപ്പോൾ അത്യാവശ്യം ഡിസംബറൊക്കെ ആകുമ്പോൾ ഗസ്റ്റുകളൊക്കെ വരുന്നുണ്ടല്ലേ? കഴിഞ്ഞ നവംബറിലെ ഫസ്റ്റിലാണ് നമ്മൾ സ്റ്റാർട്ട് ആയത്. ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഈ കാലാവസ്ഥയുടെ പ്രശ്നങ്ങളെല്ലാം ഗസ്റ്റ് ഫുള്ളാവാറുണ്ട്. ആ ശരിയാ. സൺറൈസ് ഇവിടെ എന്നാലും എല്ലാ ഇതാണ്. നമ്മുടെ റൂംസിനും കാണാം, എല്ലാ റൂംസിനും അല്ലേ? ആ ഓക്കെ. ഡിലക്സ് അല്ലാത്ത എല്ലാ റൂംസിനും കാണാൻ കഴിയും. ഈ ബാൽക്കണി വ്യൂ എല്ലാ റൂംസിനും ഉണ്ടോ? ബാൽക്കണി ഡിലക്സ് അല്ലാത്ത എല്ലാ റൂമിനും. അതിൽ സൂപ്പർ ഡിലക്സിന് ബാൽക്കണി ഇല്ല, പക്ഷെ ലോങ് വിൻഡോ ആണ്. ഓക്കെ ഓക്കെ. നമുക്ക് ആ റൂംസ് ഒക്കെ കാണാം. ഇത് നമ്മുടെ സൂട്ട് റൂമാണ്. ഫസ്റ്റിൽ നമുക്കൊരു ഹാള് ഇരിക്കാനും. ഓക്കെ ഓക്കെ. ഇതാണ് റൂം വരുന്നത്. ബെഡ്റൂം വരുന്നത് ഇവിടെയാണല്ലേ? ആ, അടിപൊളി. അത്യാവശ്യം ഇരിക്കാനുള്ള സൗകര്യം, കബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ടോയ്ലറ്റ്, TV, ഡ്രസ്സിംഗ് ടേബിള്, കബോർഡ്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. ടോയ്ലറ്റ് അതല്ലേ? അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ടോയ്ലറ്റ് തന്നെയാണ് അല്ലേ? അതെ. പാർട്ടാണ് നമ്മൾ, പിന്നെ ബാത്തിന് വേറെ പാർട്ട് വെച്ചിട്ടുണ്ട്. ഹോട്ട് വാട്ടർ എപ്പോഴും കിട്ടും. അത് ബാൽക്കണി ഉള്ള സൂട്ട് റൂമാണല്ലേ? പിന്നെ നല്ല വ്യൂ ആണ് ഇവിടെ അങ്ങോട്ട്. പിന്നെ ഇവിടെ ഇരിക്കാം. നീലക്കുറിഞ്ഞ് മാരി ഒരു പൂവല്ലേ അത്? ആ മഞ്ഞ, അതൊരു ഇപ്പൊ ഈ ഡിസംബറിൽ ഉണ്ടാവുന്നത് അത് കണ്ടമാനം ഉണ്ടല്ലോ. ഈ തണുപ്പ് ഇങ്ങോട്ട് കൂടുന്നതിനനുസരിച്ച് വരാറുണ്ട്. അപ്പൊ ഫോഗ് റിസോർട്ടൊക്കെ ശരിക്കും ഇവിടെ കാണാം അല്ലേ? ഫോഗ് അല്ലേ? ഫോഗിന്റെ വൈബ് അല്ലേ?
ഇനി ഏതാ ഇങ്ങനത്തെ എത്ര റൂംസ് ഉണ്ട് ഇവിടെ? ഇങ്ങനത്തെ 4 റൂം. നമ്മളെ ഫാമിലി സൂട്ടാണ്. ഇതും ഇരിക്കാനൊരു ലിവിംഗ് ഇവിടെ ഉണ്ട്. ഇതിന്റെ മെയിൻ ബെഡ്റൂം ഇതാണ്. 2 ബെഡ്റൂം ഉണ്ടല്ലേ? ഇതിന് 2 ബെഡ്റൂം ഉണ്ട്. ഇത് മെയിൻ ബെഡ്റൂമാണ്. ഇവിടെ അത്യാവശ്യം എല്ലാ സൗകര്യവും ഉണ്ടല്ലോ? ടി വി എല്ലാ റൂമിലും ടി വി ഉണ്ട്. എല്ലാ റൂമിലും ഹോട്ട് വാട്ടർ ആണ്. ഇവിടെ ബാൽക്കണി ഉണ്ട്. നേരത്തെ കണ്ട ബാൽക്കണിയിലും കുറച്ചും കൂടെ വലിപ്പുണ്ട്. അത് ഉണ്ടല്ലേ? റൂമും കുറച്ചുകൂടെ സ്പേസ് ഉണ്ടല്ലേ? ഇതിന്റെ ബാത്റൂം ഇവിടെ വരും. ഇത് ഈ റൂമിന് ഒറ്റ ബാത്റൂമല്ലേ ഉള്ളൂ? ഒറ്റ ബാത്റൂം. ഓക്കെ. മുകളിലൊക്കെ ഇത് തന്നു അല്ലേ? തെർമോക്കോൾ ഷീറ്റ് ആണല്ലേ? പിന്നെ ഇതിന് ഒരു അറ്റാച്ച് ഒരു റൂമും കൂടെ ഉണ്ട്. ഇത് സിംഗിൾ അല്ലേ? സിംഗിൾ. ഓക്കെ. കുട്ടികൾക്കൊക്കെ എടുക്കാൻ പറ്റിയ സൗകര്യമാണോ? ഇത് ഏത് കാറ്റഗറിയാ? അടിയില ഇവിടെ സൂപ്പർ ഡിലക്സ് ഉണ്ട്. B03 അല്ലേ? ഇത് ഹണിമൂൺ കപ്പിൾസിനൊക്കെ വേണ്ടിയിട്ടുള്ള അല്ലേ? ഹണിമൂൺ പാക്കേജ് ഒക്കെ വന്നാൽ നമ്മളതിനനുസരിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കും. പിന്നെ കാൻഡിൽ ലൈറ്റ് ഡിന്നർ ഒക്കെ വേണമെങ്കിൽ അതെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കും. എന്താണോ അവര് ഗസ്റ്റിന്റെ അവിടെ ബാൽക്കണി ഇല്ല, വ്യൂ മാത്രമേ ഉള്ളൂ അല്ലേ? ഇത് ലോങ് വിൻഡോ ആണ് ഇതിൽ വരുന്നത്. ഇത് നമുക്ക് ഓപ്പൺ ചെയ്തിടാം. പിന്നെ ചെയർ ഉള്ളതുകൊണ്ട് അവർക്ക് വേണമെങ്കിൽ ബാൽക്കണിയുടെ യൂസിങ് നടക്കും. കാരണം ഇവിടെ ചെയർ ഇട്ടാല് നല്ല വ്യൂ ആണ്. ടോയ്ലറ്റ് എല്ലാം ഏകദേശം ഒക്കെ സെയിം അല്ലേ? മറ്റേതൊക്കെ ഇത് ചെറിയ ടോയ്ലറ്റാ. റൂം കാറ്റഗറിക്ക് അനുസരിച്ച് മാറ്റങ്ങൾ വരും അല്ലേ? ഓക്കെ. അത് നിങ്ങളെ റെസ്റ്റോറന്റ് അല്ലേ? മെനു മുകളിൽ റെസ്റ്റോറന്റ് ഉണ്ടല്ലേ? റെസ്റ്റോറന്റ്. ഗസ്റ്റിന്റെ ഓർഡർ അനുസരിച്ച് നമ്മളിവിടെ ഫുഡ് അടിച്ചു കൊടുക്കും. നേരത്തെ ഓർഡർ വാങ്ങും ഗസ്റ്റിന്റെ ഇരുന്ന്. കാരണം നമ്മൾ ഇവിടെ ഒന്നും സ്റ്റോക്ക് ചെയ്യാറില്ല. അപ്പോൾ ഗസ്റ്റിന്റെ ഓർഡർ അനുസരിച്ച് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടാണ് ഫുഡ് അടിച്ചു കൊടുക്കുന്നത്. അപ്പം ഗസ്റ്റിന് ഫ്രഷ് ആയിരിക്കും ഫുഡ്. പിന്നെ ഹോംലി ഫുഡാണ്. ഇത് നാരങ്ങൾ പറിക്കാറില്ലേ? അധികം നാരങ്ങ നമ്മള് ഗസ്റ്റ് ആവശ്യപ്പെടും. ഒരു വെറൈറ്റി ആണത്, റിയർ ആണത്, എല്ലായിടത്തും കിട്ടൂലല്ലോ. അപ്പൊ ഗസ്റ്റ് ആവശ്യപ്പെട്ട് നമ്മൾ പറിച്ചു കൊടുക്കും. ഇത് നമ്മളെ വടാഫോണിന്റെ അവരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഫോട്ടോ എടുക്കാനും മറ്റൊക്കെ ചെയ്യാറുണ്ട്. ഇനി ഏതാ നമുക്ക് കാറ്റഗറി ഉള്ളത്? ഇനി നമുക്ക് എക്സിക്യൂട്ടീവ് ആണ്. അടിയിലല്ലേ? എത്ര നിലയുണ്ടത് മൊത്തം? ഇത് ഒരു ലാൻഡ് സ്റ്റെപ്പ് ആയിട്ടാണ് വരുന്നത്. ശരി. അതുകൊണ്ടാണ് ഇതിങ്ങനെ അടിയിലേക്ക് കാണുന്നത്. പക്ഷെ ഇത് സ്റ്റെപ്പ് താഴെയല്ല വരുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം താമസിച്ചിരുന്ന റൂമാണ്, ഡീലക്സ് റൂം. ഞാൻ ലാസ്റ്റ് കാണിച്ചു A10. അതിന് നേരെ ഓപ്പോസിറ്റ് A09. ഇത് ഏതാ കാറ്റഗറി? ഇത് എക്സിക്യൂട്ടീവ്. ബെഡ്റൂം, ഓക്കെ, ബാത്റൂം. ഇവിടെ ബാത്റൂം നല്ല സ്പേസ് ആണ്. ഇതിന് അങ്ങോട്ട് ബാൽക്കണി ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഇതിന് ബാൽക്കണി.
നല്ല വ്യൂ ആണ് കേട്ടോ അല്ലേ വൈകിട്ടൊക്കെ രാവിലെ പുലർച്ചെ ഇത് വെറുതെ കുട്ടികൾക്കൊക്കെ കളിക്കാം അല്ലേ വെറുതെ ഒന്ന് ഇരുന്ന് നമ്മൾ ക്യാമ്പ് ഫയർ അവിടെ ചെയ്ത് കൊടുക്കും അവിടെ അല്ലേ പിന്നെ ബാർബിക്യൂ ഇവിടെ തന്നെ ചെയ്ത് കൊടുക്കല് പിന്നെ മ്യൂസിക് കൊടുക്കും. നമുക്ക് ആ റോഡ് എങ്ങനെ വരുന്നത് അന്ന് എടുക്കണത് നമ്മള് ആനച്ചാല് അങ്ങോട്ടൊന്ന് പോയിട്ട് നോക്കാം. ഈ കറക്റ്റ് സ്ഥലത്തിന്റെ വരുന്നത് ആമക്കുളം ആമക്കണ്ടം റോഡാണ്. ആമക്കണ്ടം വഴി മുതുവാങ്കുടി പോകുന്ന റോഡാണ്. ഈ റോഡ് എങ്ങനെ പോണത്? ഇത് ആനച്ചാല് ടൗണിലേക്കാണ് ഇത് എത്തുന്നത്. ഓക്കെ ഓക്കെ. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാൽ ഇവിടെ നിങ്ങൾ ബോർഡുണ്ടല്ലോ അല്ലേ? ഇവിടെ ബോർഡുണ്ട്. ഇവിടെ നിന്ന് വന്നിട്ട് ഇവിടുന്ന് റൈറ്റ് ടേൺ ചെയ്യാം. ഇവിടെയാണ് ലീഫൊക്കെ അല്ലേ? ഇവിടുന്ന് ഈ വഴി അല്ലേ? അതെ. ഇവിടുന്ന് ഈ വഴി എത്ര നേരം ഉണ്ട് അങ്ങോട്ട്? എത്ര കിലോമീറ്റർ? ഇവിടുന്ന് ഒരു 150 മീറ്റർ. ഈ ഇറക്കം അങ്ങോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നിങ്ങൾ ആ സ്ഥലത്തില്ലേ? കാണുന്നല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. നമുക്ക് ഇവിടെ പിന്നെ വലിയ ബസ്സുകൾ 46 സീറ്റിന്റെ ബസ്സൊക്കെ വരും. ഇവിടെ ഗ്രൂപ്പുകൾ വരാറുണ്ട്. 2 റോഡായിട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നുണ്ടല്ലോ അവിടെ? നേരെ ഇറങ്ങുന്നതാണ് നമ്മളെ റിസോർട്ടിൽ. ഈ വഴി അല്ലേ? ഇത് ലീഫ് റിസോർട്ടിൽ? ഇത് ലീഫിലേക്കാണ്. ഇതിങ്ങനെ മുതുവാങ്കുടി റോഡാണ്. ആമക്കണ്ടം ആനച്ചാല് ആമക്കണ്ടം മുതുവാങ്കുടി റോഡാണ്. നമ്മൾ ലൊക്കേഷൻ വിട്ടു കൊടുക്കാറുണ്ട്. നല്ല രസമുള്ള ലൊക്കേഷൻ ഉണ്ടോ? യുക്കാലി ഒന്നുള്ളൂ നോക്കാം. ഇത് യുക്കാലിയല്ല, അതേമാതിരി ഇരിക്കുന്നു. ഇത് മറ്റേ പൈനാണോ? പൈന്മാരുണ്ടല്ലോ. അങ്ങോട്ട് കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ റോഡ്. ലോങ് ആയിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. എന്താണ് നമ്മളെ സ്ഥലം? നേച്ചർ ക്ലൗഡ്സ്. അത് ചെങ്കുളം ഡാമാണ് അങ്ങോട്ട് താഴേക്ക്. അതല്ലേ? ഇവിടെ നിന്നാ കാണാൻ പറ്റുമോ? ഇല്ല. കുറച്ചങ്ങോട്ട് നമ്മൾ ഈ റോഡിന് കുറച്ചങ്ങോട്ട് താഴേക്ക് ഇറങ്ങിയിട്ട് പോയാൽ ചെങ്കുളം ഡാമിന്റെ അവിടെ എത്താം. അവിടെ ബോട്ടിംഗ് ഉണ്ട്. പിന്നെ നമ്മളിവിടെ അടുത്ത് ഒരു 10-12 കിലോമീറ്ററിനുള്ളില് റിപ്പിൾ വാട്ടർഫാൾസ് ഉണ്ട്, ഹാങ്ങിങ് ബ്രിഡ്ജ്, അതുപോലെ പൊന്മുടി ഡാം, പിന്നെ നാടുകാണിയൊക്കെ രാവിലെ പോവാണ് വെച്ചാൽ സൺറൈസ് ഒക്കെ അല്ല. ബോർഡിലുള്ളത് നിങ്ങളെ നമ്പർ? ഇത് നമ്മുടെ ഓഫീസ് നമ്പറാണ്. പിന്നെ റിസീപ്റ്റ് നമ്പർ വേറെ ഉണ്ട്. അവിടെ മറ്റേ ലേഡി ഷൂ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? ചെടി ഇതെല്ലായിടത്തും ഉണ്ട് ഇപ്പോൾ മൂന്നാറിൽ. ഇതില് സെയിം റൂം തന്നെ അല്ലേ? സെയിം റൂം. ഏതാണ്? ഒന്ന് അത് സൂപ്പർ ഡിലക്സ് ആണ്. ഇത് ഡിലക്സ് ആണ് വരുന്നത്. ശരിയാ. അത് ഈ ലാൻഡ് ഇങ്ങനെ സ്റ്റെപ്പ് ആയതുകൊണ്ട് അതിന്റെ ഒരു ഇതിലാണ് റൂംസ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അതാണ് സൈഡിലും കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്ക് ഇനിയിപ്പോൾ റെസ്റ്റോറൻറ്റിലോട്ട് പോകാം അല്ലേ? റെസ്റ്റോറൻറ്റിലേക്കുള്ള എൻട്രൻസ് ഇതിലാണ്. റെസ്റ്റോറൻറ്റ് നല്ല വലിയ സെറ്റപ്പ് ആണല്ലേ? എത്ര സീറ്റ് ഉണ്ട് ഇവിടെ? 30 പേർക്ക് ഒന്നിച്ചിരിക്കല്ലേ? പിന്നെ ചെറിയ പ്രോഗ്രാംസ് നടത്താം. ഒരു ഹാള് പോലൊക്കെ അല്ലേ? അതിന് നമ്മള് ഇത് സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇത് ബുഫേടെ? ബുഫേ. നമ്മള് ഡിന്നർ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ബുഫറ്റാണ് അടിക്കാറ്. നമ്മള് കിച്ചൺ ഏരിയ ഇതാണ്. ഇവിടെ ഗ്രൂപ്പൊക്കെ നമ്മൾ വരികയാണെങ്കിലേ മ്യൂസിക് നൈറ്റ് ആയിട്ട് ഡിന്നർ കാര്യങ്ങൾ കൊടുക്കാൻ പറ്റുമല്ലോ. അതിന് പറ്റിയൊരു ഹോളും കൂടെയാണ്. നല്ല സൗകര്യമുണ്ട്, അങ്ങനെ ചെയ്യാം. പിന്നെ ഹണിമൂൺ ട്രിപ്പൊക്കെ വരികയാണെങ്കിൽ കാൻഡിലേറ്റ് ഡിന്നർ കൊടുക്കുക. പിന്നെ ഇവിടുന്ന് നല്ല കാറ്റും കൊണ്ട് ഭക്ഷണം കഴിക്കാം. റൂഫ് റെസ്റ്റോറൻ്റ് ആണ്. പുകയൊക്കെ വരുന്നുണ്ടല്ലോ. അത് ഇതാണോ? ഫോഗല്ലല്ലോ? അല്ല, അത് മറ്റേ അടിയിലെന്തോ പരിപാടിയാണല്ലോ. പുല്ല് കിട്ടുന്നുണ്ട്. ഇന്നിപ്പോൾ കുറച്ച് വൈകി നമ്മൾ വീഡിയോ എടുത്തൊക്കെ കാരണം കുറച്ച് ലേറ്റായി. എന്തായാലും ഞാനൊന്ന് ഭക്ഷണം കഴിക്കട്ടെ. നമുക്കിവിടെ അത്യാവശ്യം ഹോംലി ഫുഡ് കിട്ടും. ദോശ, പുട്ട. ദോശ ഉള്ളതല്ലേ? ദോശയും പയറും. കൂടുതലും ഓൺലൈൻ വഴിയാണോ ബുക്കിംഗ് വരുന്നത്? രണ്ടും ഉണ്ട് നമുക്ക്. പിന്നെ booking.com ഉണ്ട്, മേക്ക് മൈ ട്രിപ്പ് ഉണ്ട്, ഗോയബീബ് ഉണ്ട്. ഇത് ഞാൻ താമസിച്ചിരുന്ന റൂമാണ്ടത് A10 എന്ന് പറഞ്ഞിട്ട് ഡീലക്സ് റൂമാണോ അത്? അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള റൂം തന്നെയാണ്. രണ്ടുപേർക്കൊക്കെ സുഖമായിട്ട് എടുക്കാവുന്ന നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. കബോർഡ്, TV,
ഫാൻ, അങ്ങനെ ഹോട്ട് വാട്ടർ എല്ലാ ഫെസിലിറ്റീസും ഈ റൂമിലുണ്ട്. ഇതാണ് ഇതിൻ്റെ ബാത്റൂം. എല്ലാം ഇവിടെ ഏകദേശമൊക്കെ സെയിം ആയി തന്നെയാണ്. നമ്മൾ ഇത്ര നേരം കണ്ടത് നേച്ചർ ക്ലൗഡ് എന്ന് പറഞ്ഞ മനോഹരമായിട്ടുള്ള ഈ കോട്ടേജിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ എന്തായാലും ഈ കോട്ടേജിൻ്റെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും, ലൊക്കേഷൻ മാപ്പും അതുപോലെ തന്നെ നമ്പറും എല്ലാം ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ വീഡിയോയിൽ എഴുതി കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും മറ്റൊരു മൂന്നാറിലേക്ക് ഇടലൻ കണ്ടന്റുമായിട്ട് നമുക്ക് അടുത്ത ആഴ്ച കാണാം. ബൈ.